നമസ്കാരം. ബെസ്റ്റ് മീഡിയ ട്രാക്ക് ഹിന്ദി ലേണിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇക്കായ് ചാറിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ഇസ് ബാരിഷ് മീം. ഇതൊരു കവിതയാണ്. ഇതിൻ്റെ അർത്ഥം ഈ മഴയിൽ. ഇസ് ബാരിഷ് മീം, ഈ മഴയിൽ. ഈ കവിത എഴുതിയത് നരേഷ് സക്സേന. ആദ്യം കവിയെക്കുറിച്ച് പറയാം. സമകാലീന ഹിന്ദി കവി ശ്രീ നരേഷ് സക്സേന 1939 ജനുവരി 16 മധ്യപ്രദേശിലെ ഗോളിയാറിൽ ജനിച്ചു. ഒരു എഞ്ചിനീയർ ആയിരുന്ന അദ്ദേഹത്തിൻ്റെ ശാസ്ത്രത്തിലും സാങ്കേതികവിദ്യയിലുമുള്ള പ്രാവീണ്യം കവിതയിലും കാണാൻ കഴിയുന്നുണ്ട്. കവിതയിൽ കൂടാതെ നാടകം, സിനിമ, എഡിറ്റിംഗ് എന്നീ മേഖലകളിലും മഹത്വപൂർണമായ സംഭാവന നൽകിയിട്ടുണ്ട്. സമുദ്ര പർ ഹോ രഹി ഹെ ബാരിഷ്, ആദ്മി കാ ആദേശ് എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രമുഖ രചനകളാണ്. 2000 സാഹിത്യത്തിന് ബഹൽ പുരസ്കാരവും സംവിധാനത്തിന് 1992 ദേശീയ ഫിലിം പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആദ്യം കവിത വായിക്കാം. ജിസ്കെ പാസ് ചലി ഗയി മേരി ജമീൻ, ഉസി കെ പാസ് അബ് മേരി ബാരിഷ് ഭി ചലി ഗയി. അബ് ജോ ഗിർത്തി ഹേം കാലി ഘട്ടായേം, ഉസി കെ ലിയെ ഗിർത്തി ഹേം. കൂക്കത്തി ഹേം കോയലേം, उसी के लिए उड़ती हैं धरती के सीने से सौंधी सुगंध. अब नहीं मेरे लिए हल नहीं बैल नहीं, गीतों की गैल नहीं, एक हरी बूंद नहीं, तोते नहीं, ताल नहीं, नदी नहीं, आर्द नक्षत्र नहीं, कजरी मल्लार नहीं मेरे लिए. जिसकी नहीं कोई ज़मीन, उसका नहीं कोई आसमान, अगली फसल होते ही सब चुकता कर दूँगा. अब तो मेरी झूठी ये गुजारिश भी चली गई, उसी के पास अब मेरी बारिश भी चली गई. രാജ്യത്തിനു വേണ്ടി ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് കൃഷി ചെയ്യാനായി ധനികന്മാരോട് പണം പലിശക്ക് കടം എടുക്കേണ്ടതായി വരുന്നു. കടം വീട്ടാൻ കഴിയാതെ വരുമ്പോൾ പതുക്കെ പതുക്കെ കൃഷിഭൂമി ധനികന്മാരുടെ കൈവശമായി തീരുന്നു. അതോടൊപ്പം കർഷകൻ ഭൂരഹിതനായി തീരുകയും ചെയ്യുന്നു. ഭൂമി നഷ്ടപ്പെട്ട കർഷകന് മഴ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് എൻ്റെ മഴയും അവരുടെ അടുത്തേക്ക് പോയി എന്ന് നെടുവീർപ്പിടുന്നത്. जिसके पास चली गई मेरी ज़मीन, उसी के पास अब मेरी बारिश भी चली गई. ആരുടെ അരികിലേക്കാണോ എൻ്റെ ഭൂമി പോയത്, ആരുടെ അരികിലേക്ക് എൻ്റെ മഴയും പോയി. ജമീൻ ഭൂമി, ബാരിഷ് മഴ. अब जो गिरती है काली कटाएं, उसी के लिए गिरती है. അബ് ജോ ഗിർത്തി ഹെ കാലി കട്ടായേം, ഇപ്പോൾ ഈ വലയം ചെയ്തിരിക്കുന്ന കറുത്ത മേഘങ്ങൾ. ഗിർത്തി ഹെ വലയം ചെയ്യുക, കാലി കറുത്ത, കാലി കട്ടായേം കറുത്ത മേഘങ്ങൾ, ഉസി കെ ലിയെ ഗിർത്തി ഹെ അവർക്ക് വേണ്ടിയാണ് വലയം ചെയ്യുന്നത്. കാരണം എന്താ? കർഷകരുടെ കയ്യിൽ കൃഷി ചെയ്യാൻ ഭൂമിയില്ല. മഴ ലഭിക്കുന്നത് കൊണ്ട് കർഷകന് യാതൊരു പ്രയോജനവുമില്ല. കൂകത്തി ഹെ കോയലേം ഉസി കെ ലിയെ ഉടുത്തി ഹേം. ഈ മധുരമായി പാടുന്ന കുയിലിൻ്റെ പാട്ടുകൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഉയരുന്നത്. കൂക്ന മധുരസ്വരം പുറപ്പെടുവിക്കുക, കോയൽ കുയിൽ. കൂകത്തി ഹെ കോയലേം ഉസി കെ ലിയെ ഉടുത്തി ഹേം. ഈ മധുരമായി പാടുന്ന കുയിലിൻ്റെ പാട്ടുകൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ധർത്തി കെ സീനെ സെ സൗന്ദി സുഗന്ധ്, മണ്ണിൻ്റെ മാറിൽ നിന്നും ഉയരുന്ന നേർത്ത സുഗന്ധം. അതായത് മണ്ണ് നനഞ്ഞു കഴിയുമ്പോൾ നല്ല മണം വരും, ഒരു പുതുമണം. ആ പുതുമണം പോലും ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്? അവർക്ക് വേണ്ടിയിട്ടാണ്. ആരുടെ? കൃഷിക്കാരൻ്റെ ഭൂമി ആരുടെ അടുത്തേക്കാണ് പോയത്, അവരുടെ അടുത്തേക്കാണ് ആ പുതുമണവും വരുന്നത്. അബ് നഹി മേരെ ലിയെ ഹൽ നഹി ബൈൽ നഹി, ഗീതോं की गैल नहीं, एक हरी बूंद नहीं, तोते नहीं, ताल नहीं, नदी नहीं, आर्द नक्षत्र नहीं, कजरी मल्लार नहीं मेरे लिए. अब नहीं मेरे लिए हल नहीं बैल नहीं,
ഇപ്പോൾ എൻ്റെ കൈവശമില്ല. എന്താണ് ഇല്ലാത്തത് കർഷകൻ്റെ കയ്യിൽ? ഹൽ നെഹീം കലപ്പയില്ല, ബൈൽ നെഹീം കാളയില്ല, ഗേത്തോങ്കി ഗൈൽ നെഹീം വയൽ വരമ്പുകൾ ഇല്ല. അതായത് കൃഷി ചെയ്യുമ്പോൾ വയൽ വരമ്പുകൾ ഉണ്ടാക്കാറുണ്ട്. കൃഷിഭൂമി ഇല്ലാത്തത് കൊണ്ട് ആ വയൽ വരമ്പുകളും ഇല്ല. എക് ഹരി ബൂന്ത് നെഹീം ഒരു പച്ചയായ തുള്ളി പോലും ഇല്ല. തോത്തെ നെഹീം താൽ നെഹീം നദി നെഹീം ആർദ്രനക്ഷത്ര നെഹീം കജരി മല്ലാർ നെഹീം മേരേലിയെ. തോത്തെ നെഹീം തത്തകളില്ല, താൽ നെഹീം താളങ്ങളില്ല, നദി നെഹീം നദികളില്ല, ആർദ്രനക്ഷത്ര നെഹീം ആർദ്രനക്ഷത്രമില്ല. ആർദ്രനക്ഷത്ര തിരുവാതിര ഞാറ്റുവേല, തിരുവാതിരയുമില്ല. കജരി മല്ലാർ നെഹീം മേരേലിയെ കജരി മല്ലാർ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു രാഗമാണ്. കജരി മല്ലാർ നെഹീം മേരേലിയെ. ഇവിടെ കർഷകൻ പറയുന്നത് ഇതാണ്: സ്വന്തമായ കൃഷിഭൂമി ഇല്ലാത്തവന് കൃഷി ചെയ്യാൻ സാധിക്കാതെ വന്നു. കൃഷി ചെയ്യാത്തവന് കാളയുടെയും കലപ്പയുടെയും ആവശ്യമില്ല. വയലിനിടയിലെ വരമ്പും മഞ്ഞുതുള്ളിയും കളികളുടെ വരവും അന്യമായി. കൃഷി ഇല്ലാത്ത കർഷകന് തിരുവാതിര നക്ഷത്രത്തിനും നാടൻപാട്ടിനും പ്രസക്തിയില്ലാതെയായി. അതായത് മണ്ണും കൃഷിയും നഷ്ടമായ കർഷകൻ എല്ലാ സൗഭാഗ്യങ്ങളാലും വഞ്ചിതനായി. ജിസ്കി നഹീം കോയി ജമീൻ ഉസ്കാ നഹീം കോയി ആസ്മാൻ. ജിസ്കി നഹീം കോയി ജമീൻ ആർക്കാണോ ഇല്ലാത്തത് യാതൊരു ഭൂമിയും. ഉസ്കാ നഹീം കോയി ആസ്മാൻ അവർക്കില്ല യാതൊരു ആകാശവും. ആസ്മാൻ ആകാശം. ജിസ്കി നഹീം കോയി ജമീൻ ഉസ്കാ നഹീം കോയി ആസ്മാൻ ആർക്കാണോ ഇല്ലാത്തത് യാതൊരു ഭൂമിയും അവർക്കില്ല യാതൊരാകാശവും. അഗലി ഫസൽ ഹോത്തെ ഹി സബ് ചുക്ത കർ ദൂംഗാ अब तो मेरी झूठी ये गुजारिश भी चली गई उसी के पास अब मेरी बारिश भी चली गई. അഗലി ഫസൽ അടുത്ത വിളവിന്, ഫസൽ വിളവ്. ഹോത്തെ ഹി സബ് ചുക്ത കർ ദൂംഗ എല്ലാ കടവും വീട്ടിത്തരാം എന്നുള്ള, കർ കടം. അബ് തോ മേരി ജൂട്ടി ഇപ്പോൾ എൻ്റെ പൊള്ളയായ, ജൂട്ടി പൊള്ളയായ. യെ ഗുസാരിഷ് ബി ചലി ഗയി ഈ യാചനയും പോയിരിക്കുന്നു. ഗുസാരിഷ് അപേക്ഷ, യാചന എന്നൊക്കെ അർത്ഥം വരുന്നു. ഉസിക്കെ പാസ് അബ് മേരി ബാരിഷ് ബി ചലി ഗയി അവരുടെ അടുത്തേക്ക് ഇപ്പോൾ എൻ്റെ മഴയും പോയിരിക്കുന്നു. ഒരു കർഷകനെ സംബന്ധിച്ച് അവൻ്റെ കൃഷിഭൂമിയാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഭൂമി സ്വന്തമായിട്ടുള്ളവന് ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്രതീക്ഷിതമായി പണത്തിന് ആവശ്യം വന്നാൽ അടുത്ത വിളവെടുപ്പ് കഴിഞ്ഞ് തിരികെ തരാമെന്ന ഉറപ്പിൽ ആരോടെങ്കിലും കടം വാങ്ങാൻ കഴിയും. എന്നാൽ മണ്ണില്ലാത്തവന് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല. സ്വന്തം കൃഷിഭൂമി നഷ്ടപ്പെട്ട കർഷകൻ്റെ വിവശത ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ പാഠഭാഗത്തു നിന്നും വരുന്ന ടെസ്റ്റ് വർക്കും ക്വസ്റ്റ്യൻ ആൻസറും അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.